ഹലോ ഫ്രണ്ട്സ്, ചുവ മീഡിയ എൻ്റർടൈൻമെൻറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കൊല്ലംകൊല്ലി വാട്ടർഫാൾസ്. നമ്മളിപ്പോൾ ഏകദേശം അവിടെ എത്താറായി. ഇനി വലിയ ദൂരമൊന്നുമില്ല, കുറച്ചും കൂടി യാത്രയുണ്ട്. മഴയുള്ളത് കാരണം യാത്രക്ക് നല്ലൊരു വൈബുണ്ട്. ഈ തട്ടുകടയാണ് കൊല്ലംകൊല്ലിയിൽ നമ്മൾ ഈ വാട്ടർഫാൾസിൻ്റെ താഴെയുള്ളത്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് ഇനിയുള്ള കടകൾ. അപ്പോൾ നമുക്ക് ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് ഇനി അങ്ങോട്ട് ചെന്നാൽ അവിടെ ഒന്നുമില്ല, കടകളൊന്നുമില്ല, ഈ കടയുള്ളൂ. എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് യാത്ര തുടങ്ങാം. ഇനി നമുക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓർഡർ ചെയ്യണം. 4 ആളാണെങ്കിലും 5 ആളാണെങ്കിലും പോകുന്നത് മുന്നേ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോഴേക്ക് അവർ എന്താ വേണ്ട വെച്ചാൽ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് അങ്ങോട്ട് തന്നെ യാത്ര തിരിക്കും. ഇത് കോൺക്രീറ്റിൻ്റെ റോഡാണ്, പക്ഷെ നല്ല കയറ്റുണ്ട്. പക്ഷേ എല്ലാ വണ്ടികൾക്കും നിഷ്പ്രയാസം പോകാൻ കഴിയും. ബൈക്കാണെങ്കിലും ഓട്ടോ ആണെങ്കിലും എല്ലാം പോകും. പിന്നെ വണ്ടി 4 വീലാന്ന് വെച്ചിട്ട് കൂടുതൽ യാത്ര ചെയ്യാൻ കഴിയില്ല. എല്ലാ വണ്ടിക്കും ഒരു സ്ഥലം വരെ പോകാൻ കഴിയും. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം നടക്കേണ്ടി വരും. ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, ഷട്ടർ വലിയ കൊണ്ടുപോയൊന്നുമില്ല. ഇവിടെ എങ്ങനെ നമുക്ക് ഒരു ലാൻഡിങ്ങിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. പ്രത്യേകിച്ച് ഫോട്ടോ എടുക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പറ്റും. നല്ല കാഴ്ചയാണ് ഇവിടെ. കോട മൂടി നിൽക്കുന്നതും നല്ല കാറ്റ്, ഫുൾ ടൈം നല്ല അടിപൊളി കാറ്റ്. കാറ്റ് കണ്ടില്ല, നല്ല കാറ്റായിരിക്കും. അതുപോലെ തന്നെ അങ്ങോട്ട് മലമുകളിൽ നിന്നുള്ള മഞ്ഞ് കോട ഇറങ്ങി വരുന്നതും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. അടിപൊളി സ്ഥലമാണ്. പോയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ പോകണം. ഈ കൊറോണ കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയാൽ മതി. ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. ടിക്കറ്റും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമെന്ന് എന്താ അറിയില്ല, ചിലപ്പോൾ വെച്ചേക്കാം. ടൂറിസ്റ്റ് പ്ലേസായി ഗവൺമെൻറ് അംഗീകാരം കിട്ടിയാൽ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ തുറന്നേക്കാം. ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ല. അങ്ങ് ദൂരെ ഒരു ജീപ്പ് കാണുന്നുണ്ട്, ഒരു മഞ്ഞ കളർ. അവിടെയാണ് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ മഴക്കാലമായതുകൊണ്ട് നടക്കൽ ഇവിടുന്ന് കാണുന്നില്ലേ വെള്ളച്ചാട്ടം, അതാണ് വെള്ളച്ചാട്ടം. പക്ഷെ നമ്മളിന്ന് പോകാൻ പോകുന്നത് ആ താഴെ ഭാഗത്തേക്ക് പോയാൽ വെള്ളം കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ താഴെ ഭാഗത്തേക്ക് കൂടെ പോകണം. നമ്മൾ അതിൻ്റെ ടോപ്പിലേക്കാണ് പോണത്. അതുപോലെ കുറച്ച് നടക്കാനുണ്ട്, നടന്ന് പോകാനുണ്ട്. ഫസ്റ്റ് ഡേഞ്ചറാണ്, ശ്രദ്ധിച്ച് നടക്കണം. കാരണം പാറ വൈക്കലൊക്കെ ഉള്ളതുകൊണ്ട്. അതിലിങ്ങോട്ട് വേറെ റോഡും ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് അതവിടെ അന്വേഷിച്ചാൽ മതി. ചൂടാട്ടിപ്പാറ ചെന്ന് ആരന്വേഷിച്ചാലും കറക്റ്റ് പ്ലേസ് അവർ അവിടെ നിന്ന് പറഞ്ഞു തരും. മുകളിലെത്തുമ്പോൾ അത്യാവശ്യം കുഴങ്ങും. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ടൊക്കെ നടക്കേണ്ടി വരും. ചെറിയ കയറ്റാണ്. പാറ മുകളിലൂടെയുള്ള ഒരു യാത്ര നല്ല വൈബാട്ടോ, നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവിടെ ഭയങ്കര കാറ്റാണ്.
വെറുതെ ഇരിക്കുമ്പോൾ മനസ്സൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലം. അടിപൊളി സ്ഥലമാണ്. കൂടുതൽ ദൂരമൊന്നും ഇല്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളടുത്താണ്. നമ്മളിപ്പോൾ കൊറോണൻ്റെ ഈ സമയത്തൊന്നും ആരും പുറത്തേക്ക് കൊടുക്കും പോയില്ലല്ലോ. ഇവിടെ അടുത്തുള്ളവർക്ക് മാപ്പിൽ നോക്കി സെർച്ച് ചെയ്താൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട് എന്നൊക്കെ. അടിപൊളി വ്യൂ ആണ് എല്ലായിടത്തും, നല്ല കാഴ്ചയും എല്ലാം. ഇതാണ് വള്ളം, ഇതിൻ്റെ ടോപ്പ്. ഇതിൻ്റെ താഴെ ഭാഗത്താണ് കുളിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ താഴെ ഭാഗത്താണ് ഇതിനുള്ള സെറ്റപ്പുകൾ. ഇവിടുന്ന് വെള്ളം ചാടുന്ന സ്ഥലം. ഇതിൻ്റെ വെള്ള ഉറവിടമാണ് ഇവിടെ. പിന്നെ അങ്ങ് കാണുന്നത് മല മുകളിൽ, അങ്ങോട്ടൊക്കെ പോകാൻ കഴിയും. ഞങ്ങളിതിൻ്റെ ടോപ്പിലോട്ടാണ് വന്നത്, താഴോട്ട് ഞങ്ങൾ പോയിട്ടില്ല. ഇതിലും അടിപൊളി വ്യൂ ആണ്. വെള്ളം ചാടുന്നത് കറക്റ്റ് നമുക്ക് ഫ്രെയിമിൽ കിട്ടും. പക്ഷെ അങ്ങോട്ട് പോണ ഇനിയും കറങ്ങി തിരിഞ്ഞ് കുറച്ച് നടക്കാനുള്ളതുകൊണ്ട് പോയില്ല. നോക്കി എന്തോ രസമുണ്ട്. നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം ചാടുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട്, കുറച്ചൊന്നുമല്ല, നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം ചാടുന്നത്. അടിയിൽ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയും ഇവിടുന്ന് കുറച്ചും കൂടി നടക്കണം അങ്ങോട്ട്. താഴെ കാണുന്നത് ആ കാണുന്നിടത്ത് കുളിക്കലും വെള്ളത്തിൽ ചാടലും മറിയലും. നമുക്കിതിൻ്റെ ഏറ്റവും ടോപ്പിലൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതുവരെ വന്നതല്ല, ഒന്ന് കണ്ടിട്ട് പോകാന്ന് വെച്ചാൽ. എന്ത് ഭംഗിയല്ലേ വെള്ളം. വെറുതെ ഇരിക്കുമ്പോൾ ഈ അത് സ്ഥലത്ത് വന്നിരിക്കാൻ പ്രത്യേക വൈബാണ്. പക്ഷെ നമ്മൾ നല്ല കെയർ ചെയ്യണം. അല്ലാതെ പിന്നെ നമ്മൾ കെയർ ചെയ്യാഞ്ഞാൽ വലിയ അപകടം ഉണ്ടാവും. കോട അത്യാവശ്യം ഇറങ്ങിപ്പോ. ഞങ്ങളിപ്പോൾ അവിടെ കോട ഏകദേശം മലമുകളിൽ ഇറങ്ങി താഴെത്താറായി. ശ്രദ്ധിക്കണം, കെയറെന്ന് വെച്ചാൽ നല്ല കെയർ ചെയ്യണം. മറ്റെന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു കാല് തെറ്റിപ്പോയാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ, അത്രക്കും താഴോട്ട് പോകും. പക്ഷേ അത് ഈ വീഡിയോയിൽ കാണത്ര ഇതില്ല. നമുക്ക് യാത്ര നടക്കാനും മറ്റതിനൊക്കെ വേറെ വഴികളുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മൊബൈലിൽ കാണുന്നത് പോലെയല്ല. ഇതാണ് അതിൻ്റെ ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്ന് ഏകദേശം ബാക്കിയുള്ള എല്ലാ കുന്നും മലയൊക്കെ ഇതിന് ചോട്ടായിട്ടാണ് വരുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം.